ചോര തിളക്കണ ഈ കാണുമ്പോഴത്തെ നല്ല ചൂണ്ട മീനുകൾ ഈ കാണുമ്പോഴത്തെ വലിയ വള്ളങ്ങളിൽ നമ്മുടെ ചേട്ടന്മാരി പോയി പിടിച്ചിട്ട് വരുന്നതാണ്. അതും ആഴക്കടലിൽ കടലിനോട് മല്ലി വള്ളക്കാർ മാത്രമല്ല ഈ കാണുമ്പോഴത്തെ ബോട്ടുകളിൽ കടലിൽ പോയിട്ട് മീൻ പിടിച്ചിട്ട് വരുന്നവരുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പുഴ മീനുകളുടെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃഷ്ണകോട്ട പുഴയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഈ കാണുമ്പോഴത്തെ തീരെ ചെറിയ വള്ളങ്ങളിൽ പോയി ഈ കാണുമ്പോഴത്തെ വലിയ കൊമ്പന്മാരെ പിടിച്ചിട്ട് വരുന്നവരും ഞങ്ങളുടെ നാട്ടിലുണ്ട്. അത് ഞങ്ങളുടെ നാട്ടിലെ കാക്കയ്ക്കും പരുന്തിനും വരെ അറിയാവുന്ന കാര്യം. അങ്ങനെ ഐസ് പോലും ഇടാത്ത നല്ല കായൽ മീനും കടൽ മീനും തിന്നനുഭവിക്കാനായി യോഗമുള്ളവരാണ് ഞങ്ങളുടെ നാട്ടിൽ. അതായത് ഈ കാണുപോലെ നമ്മുടെ ചേട്ടന്മാരെ എല്ലാവരും കൂടി വല വലിച്ചു പറഞ്ഞ സമയം കൊണ്ട് കരയിലെത്തി വലയിന്ന് പെറുക്കിയെടുത്ത നല്ല പെടക്കണ മത്തികൾ ഈ കാണുന്ന പോലെ ചെതുമ്പലി കുത്തിയെടുത്ത് ചട്ടിയിട്ട് വറുത്തെടുത്ത് 2 കഷ്ണം സവാളയും കൂടി തിന്നാ കിട്ടുന്ന ടേസ്റ്റ് ഒരിക്കലും മറക്കൂല. ഇതൊക്കെ തന്നെ ആയിരിക്കും നാടുവിട്ട് പ്രവാസ ജീവിതം നയിക്കുന്ന ഒരു ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യങ്ങൾ. ഞാനും ഒരു പ്രവാസിയായിരുന്നുകൊണ്ട് അനുഭവത്തിൽ നിർത്തി പറഞ്ഞതാണ്. ഇപ്പൊ പലരും ചിന്തിക്കുന്നോ ഇതൊക്കെ പറഞ്ഞവനെന്തിനാണ് ഞങ്ങളെ കൊതിപ്പിക്കണേ. അപ്പൊ ഇങ്ങനെ ചിന്തിച്ചാൽ എല്ലാവരും അല്ലെങ്കിലും പ്രവാസ ജീവിതം അടുത്തിരിക്കുന്ന കുറച്ച് പേരെങ്കിലും നാട്ടിൽ വന്നിട്ട് പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങിയിട്ട് നാട്ടിൽ തന്നെ കൂടാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ചേട്ടന്മാർക്ക് ഒരു മോട്ടിവേഷൻ ആയിട്ട് എടുത്താൽ മതി.